തിരുവല്ല ഇരുവള്ളിപ്പറ ഇടമനത്തറ കോളനിയിൽ ബിജെപി സിപിഎം പ്രവർത്തകർ തമ്മിലുള്ള സംഘർഷത്തിൽ ഗർഭിണി അടക്കം 6 പേർക്ക് പരിക്കേറ്റു. ഇന്നലെ രാത്രി 10 മണിയോടെയാണ് സംഭവം. മഹിളാ സംഘത്തിന്റെ നേതൃത്വത്തിൽ ഇടമനത്തറ അനിലിന്റെ വീട്ടിലെ കിണറിൽ പോസ്റ്റർ ഒട്ടിച്ചതുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കം സംഘർഷത്തിൽ കലാശിക്കുകയായിരുന്നു. സികെ അഭിരാൽ വിവരങ്ങളുമായി. അഭിരാൽ, എന്താണ് സംഭവം? ഇന്നലെ രാത്രി 10 മണിയോട് കൂടിയാണ് സംഘർഷം ഉണ്ടായത്. സിപിഎം പ്രവർത്തകരുടെ നേതൃത്വത്തിൽ മഹിളാ സംഘത്തിന്റെ രാഷ്ട്രീയ പ്രചാരണ പരിപാടിയുടെ പോസ്റ്റർ പതിക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ് തർക്കത്തിലും പിന്നീട് കയ്യാങ്കളിയിലും കലാശിച്ചത്. ബിജെപി അനുഭാവിയായ ഒരാളുടെ അനുമതിയില്ലാതെ അദ്ദേഹത്തിന്റെ വീട്ടിലെ കിണറിന്റെ ചുമരിൽ പോസ്റ്റർ പതിച്ചു എന്നുള്ളതാണ് പ്രകോപനമായ കാരണമുണ്ടായത്. തുടർന്ന് ഇരുവിഭാഗം പ്രവർത്തകർ, ബിജെപി സിപിഎം പ്രവർത്തകർ തമ്മിൽ വാക്കേറ്റത്തിൽ ഏർപ്പെടുകയും തുടർന്ന് കയ്യാങ്കളിയിൽ കലാശിക്കുകയുമായിരുന്നു ഉണ്ടായത്. 6 പേർക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന സമിതി അംഗം ആർ മനു, ഒപ്പം തന്നെ ഇടമനത്തറയത്തിന് താമസിക്കുന്ന വൈശാഖ് എന്ന് പറയുന്ന ആളുടെ ഭാര്യയും 7 മാസം ഗർഭിണിയുമായ സുബി, കോളനിയിലെ മറ്റ് താമസക്കാരായ അനിൽ, നിതീഷ്, സൂരജ്, ജോബിൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇതിൽ ഗർഭിണിയായിട്ടുള്ള സുബിക്ക് മരക്കഷ്ണം കൊണ്ട് കാലിനാണ് അടിയേറ്റിട്ടുള്ളത്. 5 പേർ ചെങ്ങന്നൂർ താലൂക്ക് ആശുപത്രിയിൽ രാത്രി ചികിത്സ തേടി, പക്ഷേ കോവിഡ് സാഹചര്യത്തിൽ ആരെയും അവിടെ അഡ്മിറ്റ് ചെയ്തില്ല. മനു തിരുവല്ല താലൂക്ക് ആശുപത്രിയിലാണ് ചികിത്സ തേടിയത്. പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം എല്ലാവരെയും മടക്കി വിട്ടിരിക്കുകയാണ്. ആരുടെയും നില കാര്യമായ പരിക്കുകൾ ഉള്ളതായി കണക്കാക്കാൻ കഴിയുന്നില്ല. അതേസമയം തന്നെ സംഭവവുമായി ബന്ധപ്പെട്ട് പ്രതിഷേധത്തിന് സിപിഎം വലിയ തോതിൽ പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നുണ്ട്. ഇന്ന് മേഖലയിൽ വൈകുന്നേരം പ്രതിഷേധ യോഗം ചേരാനാണ് സിപിഎമ്മിന്റെ തീരുമാനം. വിഷയവുമായി ബന്ധപ്പെട്ട് 35 പേർക്കെതിരെ കേസെടുത്തിട്ടുണ്ടെന്ന് തിരുവല്ല പോലീസ് വ്യക്തമാക്കി. ശരി, സി കെ അഭിലാലാണ് വിവരങ്ങൾ നൽകിയത്.